ഹരേ ഹരേ കൃഷ്ണ. ശ്രീ ഗുരുവായൂരപ്പ ശരണം. ഓം ശ്രീ ഗുരുഭ്യോ നമ. ഓം ദേവേ പ്രേമാമൃതാനന്ദമയ്യേ നിത്യം നമോ നമ. ശ്രീ ഗുരുഗീത കണ്ടിന്യൂ. ഹരേ കൃഷ്ണ. ഗൂഢവിദ്യാ ജഗന്മായ ദേഹശ്ചജ്ഞാന സംഭവ വിജ്ഞാനം യത് പ്രസാദേന ഗുരുശബ്ദേന കഥ്യതേ. ജഗത് കാരണമായ മായ ജീവനിൽ നിലീനമായിരുന്ന വിദ്യ തന്നെയാണ്. ജീവൻ്റെ ശരീരമാകട്ടെ അജ്ഞാനത്തിൽ നിന്നുണ്ടായതാണ്. യാതൊരുവൻ്റെ പ്രസാദത്തിലാണോ ഈ ജ്ഞാനം ലഭിക്കുന്നത്, ആ മഹാത്മാവിനെ ഗുരു എന്ന് പറയുന്നു. യഥംഗ്രികമലദ്വന്ദ്വം ദ്വന്ദ്വതാപനിവാരകം താരകം ഭവസിന്ധോശ്ച തം ഗുരും പ്രണമമ്യഹം. യാതൊരാളുടെ പദകമലങ്ങൾ സുഖദുഃഖാദി ദ്വന്ദ്ങ്ങൾ മൂലമുണ്ടാകുന്ന താപത്തെ ഇല്ലാതാക്കുകയും സംസാരസാഗരത്തെ തരണം ചെയ്യുകയും ചെയ്യുന്നുവോ, ആ ഗുരുവിനെ, ആ പാദകമലങ്ങളെ ഞാൻ പ്രണമിക്കുന്നു. ദേഹി ബ്രഹ്മ ഭവേദ്യസ്മാത് ത്വത്കൃപാർത്ഥം വദാമി തദ് സർവപാപവിശുദ്ധാത്മാ ശ്രീഗുരോ പാദസേവനാത്. ജീവൻ ശ്രീഗുരുവിൻ്റെ പാദസേവനം കൊണ്ട് സകല പാപങ്ങളിൽ നിന്നും മോചനം നേടി ബ്രഹ്മമയമായിത്തീരുന്നത് യാതൊന്നുകൊണ്ടാണോ, അത് നിന്നോടുള്ള കൃപയാൽ ഞാൻ നിനക്കു പറഞ്ഞു തരാം. സർവതീർത്ഥാവഗാഹസ്യ സംപ്രാപ്നോതി ഫലം നര ഗുരോപാദോദകം പീത്വാ ശേഷം ശിരസി ധാരയൻ. ഗുരുവിൻ്റെ പാദം കഴുകിയ ജലം പാനം ചെയ്ത ശേഷം ശിരസിൽ തളിച്ചാൽ ആ മർത്യനു സകല പുണ്യതീർത്ഥങ്ങളിലും സ്നാനം ചെയ്ത ഫലം സിദ്ധിക്കുന്നു. ശോഷണം പാപപങ്കസ്യ ദീപനം ജ്ഞാന തേജസാ ഗുരോപാദോദകം സമ്യക് സംസാരാർണവതാരകം. പാപപങ്കത്തെ കഴുകിക്കളയുന്നതും ജ്ഞാന തേജസ്സിനെ പ്രോജ്വലിപ്പിക്കുന്നതുമായ ഗുരുപാദോദകം, ഗുരുപാദത്തെ അഭിഷേകം ചെയ്ത ജലം സംസാരസാഗരത്തെ ശരിയായി തരണം ചെയ്യിക്കുന്നത് തന്നെയാണ്. ഹരേ കൃഷ്ണ. അജ്ഞാനമൂലഹരണം ജന്മകർമ്മ നിവാരകം ജ്ഞാനവൈരാഗ്യസിദ്ധ്യർത്ഥം ഗുരുപാദോദകം പിബേത്. അജ്ഞാനമാകുന്ന വേരറുക്കുന്നതിനും ജന്മം, കർമ്മം എന്നിവയെ ഇല്ലാതാക്കുന്നതിനും ജ്ഞാനം, വൈരാഗ്യം എന്നിവയെ നേടുന്നതിനും ഗുരുപാദോദകത്തെ പാനം ചെയ്യേണ്ടതാണ്. ഗുരുപാദോദകം പാനം ഗുരോരുച്ഛിഷ്ടഭോജനം ഗുരുമൂർത്തേ സദാ ധ്യാനം ഗുരോർനാംന സദാ ജപ. ഗുരുവിൻ്റെ പാദോദകം പാനം ചെയ്യുകയും ഗുരുവിൻ്റെ ഉച്ഛിഷ്ടത്തെ ഭുജിക്കുകയും ഗുരുവിൻ്റെ രൂപത്തെ സദാ ധ്യാനിക്കുകയും ഗുരുവിൻ്റെ നാമത്തെ സദാ ജപിക്കുകയും ചെയ്യേണ്ടതാണ്. സ്വദേശികസ്യൈവ ച നാമ കീർത്തനം ഭവേദനന്ദസ്യ ശിവസ്യ കീർത്തനം സ്വദേശികസ്യൈവ ച നാമ ചിന്തനം ഭവേദനന്ദസ്യ ശിവസ്യ ചിന്തനം. സ്വഗുരുവിൻ്റെ നാമം കീർത്തിക്കുന്നത് ഹരേ കൃഷ്ണ, അനന്തനായ ഭഗവാൻ ശിവൻ്റെ നാമം കീർത്തിക്കുന്നതിന് തുല്യമാണ്. സ്വഗുരുവിൻ്റെ നാമം കീർത്തിക്കുന്നത് അനന്തനായ ഭഗവാൻ ശിവൻ്റെ നാമം കീർത്തിക്കുന്നതിന് തുല്യമാണ്. സ്വഗുരുവിൻ്റെ നാമം ധ്യാനിക്കുന്നത് അനന്തനായ ഭഗവാൻ ശിവനെ ധ്യാനിക്കുന്നതിന് തുല്യവുമാണ്. സ്വഗുരുവിൻ്റെ നാമം ധ്യാനിക്കുന്നത് അനന്തനായ ഭഗവാൻ ശിവനെ ധ്യാനിക്കുന്നതിന് തുല്യവുമാണ്. യത് പാദരേണുർവൈ നിത്യം കോപി സംസാരവാരിധൗ സേതുബന്ധായതേ നാഥം ദേശികം തമുപാസ്മഹേ. യാതൊരാളുടെ പാദധൂളി സംസാര സമുദ്രത്തെ മറികടക്കുവാനുള്ള പാലമാകുന്നുവോ, ആ വഴികാട്ടിയെ ശ്രീ ഗുരുവിനെ ഞാൻ ഉപാസിക്കുന്നു. യദനുഗ്രഹമാത്രേണ ശോകമോഹോ വിനശ്യത തസ്മൈ ശ്രീദേശികേന്ദ്രായ നമോസ്തു പരമാത്മനെ. യാതൊരാളുടെ അനുഗ്രഹം കൊണ്ട് മാത്രം ശോകവും മോഹവും നശിക്കുന്നുവോ, ഹരേ കൃഷ്ണ, പരമാത്മസ്വരൂപിയായ ആ ദേശികേന്ദ്രനെ, ആ ഗുരുശ്രേഷ്ഠനെ ഞാൻ നമിക്കുന്നു. യസ്മാദനുഗ്രഹം ലബ്ധ്വാ മഹദജ്ഞാനമുത്സൃജേത് തസ്മൈ ശ്രീദേശികേന്ദ്രായ നമശ്ചാഭീഷ്ടസിദ്ധയേ. യാതൊരാളുടെ അനുഗ്രഹം ലഭിച്ചിട്ടു വലുതായ അജ്ഞാനത്തെ ത്യജിക്കുവാൻ സാധിക്കുമോ, ആ ഗുരുശ്രേഷ്ഠനെ ഞാൻ അഭീഷ്ടസിദ്ധിക്കായി നമിക്കുന്നു. ഹരേ ഹരേ കൃഷ്ണ. ശ്രീ ഗുരുവായൂരപ്പ ശരണം. ഓം ഹരയേ നമഃ. ഓം വിഷ്ണവേ നമഃ. ഓം ശ്രീകൃഷ്ണായ നമഃ. നാരായണ അഖിലഗുരോ ഭഗവൻ നമസ്തേ. നാരായണ സകല സന്താപനാശന ജഗന്നാഥ വിഷ്ണു ഹരി നാരായണായ നമഃ. ഹരേ കൃഷ്ണ.